നമസ്കാരം. നമ്മുടെ ജീവിതത്തിൽ സിറപ്പുകൾ ഉപയോഗിക്കാത്തവരായി ആരും തന്നെ ഉണ്ടെന്ന് തോന്നുന്നില്ല. അത്തരം സിറപ്പുകൾ തയ്യാറാക്കുന്നത് എങ്ങനെയാണെന്ന് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? മഴക്കാല രോഗപ്രതിരോധ ശേഷിക്കായി നമ്മുടെ വീട്ടിൽ തന്നെ അത്തരം ഒരു സിറപ്പ് തയ്യാറാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. പോകാം വീഡിയോയിലേക്ക്. കപ്പ് സിറപ്പ് തയ്യാറാക്കാൻ ആവശ്യമായിട്ടുള്ള സാധനം ഒന്നാമതായിട്ട് വേണ്ടത് കൃഷ്ണതുളസിയാണ്. കൃഷ്ണതുളസി ഒരു പിടി എടുക്കുക. അത് കൂടാണ്ട് വേണ്ടത് ഇരുവേലിയാണ്, പിന്നെ കുരുമുളക്, പിന്നെ ഇരട്ടി മുതൽ ഒരു 3 കഷ്ണം, കുറച്ച് ചുക്ക്, പിന്നെ വേണമെങ്കിൽ ഇതിൽ നമുക്ക് തിപ്പലി ആഡ് ചെയ്യാവുന്നതാണ്. തിപ്പലി നമ്മുടെ ഇപ്പം ഷോപ്പിൽ അവൈലബിൾ അല്ല, അതുകൊണ്ടാണ് വൈദ്യശാലയിൽ ഇപ്പോൾ അത് വന്നിട്ടില്ല, അതുകൊണ്ടാണ് നമ്മൾ ചേർക്കാത്തത്. അതും കൂടി ചേർത്താൽ നല്ലതാണ്. അതിന് വ്യോഷം എന്ന് പറയും. ചുക്ക്, കുരുമുളക്, തിപ്പലി ഇത് മൂന്നും ചേരുമ്പോൾ ഇത് ഏറ്റവും നല്ലതാണ് നമുക്ക് ഈ സമയത്ത് കഴിക്കുന്നതിന്. അപ്പോൾ ആദ്യം അടുപ്പ് കത്തിക്കുക. നമുക്ക് അതിലേക്കൊരു പാത്രം എടുത്ത് വെക്കുക. ശേഷം നമുക്കിതിന് 8 ഗ്ലാസ് വെള്ളം ആവശ്യമായിട്ടുണ്ട്. 8 ഗ്ലാസ് വെള്ളം ഇതിലേക്ക് ചേർത്ത് നമുക്ക് കൊടുക്കാം. 8 ഗ്ലാസ് വെള്ളം ചേർത്തിട്ട് അതിൽ ഞാൻ ഈ ഔഷധങ്ങളിൽ നമ്മുടെ ചുക്കും ഇരട്ടി മധുരവും കൂടി ഒന്ന് ചതച്ചെടുത്തിട്ടുണ്ട്. ചുക്കും കുരുമുളകും ഒന്ന് പൊടിച്ചെടുക്കുകയും കൂടി ചെയ്തിട്ടുണ്ട്. അപ്പം ഇത്രയും സാധനങ്ങളാണ് അതിൽ ചേർക്കുന്ന ഒന്ന്. ആദ്യമേവ ചേർത്തത് നമ്മളുടെ തുളസി ഇല, പിന്നെ ഇരുവേലി ഇലയാണ്. ഇരുവേലീൻ്റെ ഒരു 5 ഇല എടുത്തിട്ടുണ്ട്, അത് ഇരുവേലിയുടെ ഇല. കൂടാണ്ട് പിന്നെ ചേർക്കുന്നത് ഇരട്ടി മധുരം ഒന്ന് ചതച്ചെടുത്തതാണ്. ചെറിയൊരു കഷ്ണം പോലെ ഉണ്ടാവുന്നതുകൊണ്ട് ചതച്ചെടുത്തതായിട്ടുള്ള ഇരട്ടി മധുരമാണ്. പിന്നെയുള്ളത് ചുക്കാണ്. ചുക്കും ഈ പറഞ്ഞ രീതിയിലൊന്ന് ചതച്ചെടുത്തിട്ടാണ് ഇതിലേക്ക് ചേർക്കുന്നത്. ശേഷം നമുക്കതിൽ ചേർക്കേണ്ടത് കുരുമുളകാണ്. കുരുമുളകും ചെറുതായിട്ടൊന്ന് ക്രഷ് ചെയ്തിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടതുണ്ട്. അപ്പോൾ ഈ ചാനൽ നിങ്ങൾ ഇതുവരെ കണ്ടിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാണ്ട് ആ ബെല്ലൈക്കൺ കൂടി ഇനേബിൾ ചെയ്ത് കഴിഞ്ഞാൽ നമ്മളിടുന്ന വീഡിയോസ് അപ്പോൾ തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതാണ്. ഇതിനെ നന്നായിട്ട് തിളപ്പിച്ചിട്ട് അത് 2 ഗ്ലാസ് ആകുന്നത് വരെ വറ്റിക്കേണ്ടതുണ്ട്. നമുക്കിപ്പം 8 ഗ്ലാസ് വെള്ളമാണ് അതിലുള്ളത്. 2 ഗ്ലാസ് ആകുന്നത് വരെ വറ്റിക്കുക. നന്നായി തിളയ്ക്കുന്നുണ്ട്. നമ്മൾ 2 ഗ്ലാസ് ആകുന്നത് വരെ അതിനെ വറ്റിച്ചെടുക്കേണ്ടതുണ്ട്. ഇത് ചുമ, ജലദോഷം, തുമ്മൽ, കഫക്കെട്ട് മുതലായ എല്ലാത്തിനും, ചെറിയ പനി മുതലായ എല്ലാത്തിനും ഉപയോഗിക്കാൻ പറ്റിയൊരു കപ്പ് സിറപ്പാണ്. അപ്പോൾ ഇതെല്ലാവർക്കും വീട്ടിൽ തയ്യാറാക്കി ഉപയോഗിക്കാവുന്നതാണ്. നമുക്കിത് 2 ഗ്ലാസ് ആയതിനു ശേഷം ഒന്ന് അരിച്ചെടുക്കേണ്ടതായിട്ടുണ്ട്. നമുക്ക് അതിലുള്ള ഔഷധങ്ങളുടെ ഇതൊന്നും വേണ്ടതില്ല. അപ്പോൾ നമുക്ക് ആ വെള്ളം മാത്രം 2 ഗ്ലാസ് ആയതിനു ശേഷം നമ്മൾ നന്നായി വറ്റിച്ചതിന് ശേഷമാണ് ഇത് നമ്മൾ അരിച്ചെടുക്കുന്നത്. അരിച്ചെടുത്തതിന് ശേഷം പാത്രത്തിലേക്ക് വീണ്ടും നമുക്കത് ഒഴിക്കാം. വീണ്ടും ഒരു പാത്രത്തിലേക്ക് ഒഴിച്ചു. അതിലേക്ക് നമുക്കൊരു 3/4 ഗ്ലാസോളം പഞ്ചസാര ആവശ്യമുണ്ട്. പഞ്ചസാര ഒരു 3/4 ഗ്ലാസ് അതിലേക്ക് ചേർത്ത് കൊടുക്കുക. ഇതിൽ നമ്മൾക്ക് സാധാരണ ലഭിക്കുന്നത് പിന്നെ അതിൽ പ്രിസർവേറ്റീവ്സ് ഒക്കെ ചേർത്തിട്ടുള്ള കപ്പ് സിറപ്പുകളാണ്. നമുക്കിതിൽ പ്രിസർവേറ്റീവ് ഒന്നും ചേർക്കുന്നില്ല. നമ്മളുടെ വീട്ടിലെ ആവശ്യത്തിന് വേണ്ടി നമ്മൾ ആക്കുന്നത് കൊണ്ടാണിത്. അപ്പോൾ ഇത് നമുക്ക് ഫ്രിഡ്ജിൽ സൂക്ഷിക്കേണ്ടതായിട്ടുണ്ട്. ഇതൊരു 3 മാസം വരെ ഫ്രിഡ്ജിൽ ഇങ്ങനെ തന്നെ നിന്നോളും, കുഴപ്പമൊന്നുമില്ല. പ്രിസർവേറ്റീവ് ചേർത്താലാണ് നമുക്ക് കുറേ വർഷം, 2 വർഷം വരെ യൂസ് ചെയ്യാൻ വേണ്ടി പറ്റും. ഇതാണ് അതിൻ്റെ ഒരു പാകം. അതിനെ 1 ഗ്ലാസ് ആക്കി വറ്റിക്കുക. നമ്മൾ പഞ്ചസാര ചേർത്തതിന് ശേഷം അത് വീണ്ടും 1 ഗ്ലാസ് ആക്കി വറ്റിക്കാവുന്നതാണ്. എന്നിട്ട് നമുക്കിത് അതിൽ നിന്ന് ഓരോ ടീസ്പൂൺ വെച്ചിട്ട് കഴിക്കാവുന്ന, രാവിലെയും വൈകിട്ടും കഴിക്കാവുന്നതാണ്. ഓക്കെ, താങ്ക് യു.